അതുകൊണ്ട് വണ്ടി ഇറക്കിയിട്ട് വന്നാൽ നമുക്ക് നടക്കാം. എവിടെ ചോരുന്നത്? എന്നോട് നടക്കാം. കേരളത്തിലെ ഒരു പ്രമുഖ യൂട്യൂബർ എന്ന് പറയുന്ന ഒരു സഞ്ജു ടെക്കി ഒരു വിവാദമായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അതിപ്പോൾ കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഏറ്റെടുത്ത് നല്ല രീതിയിൽ സൽക്കരിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് പോയിന്റ് ഞാൻ പറയാം. ഇതിനും അപ്പുറത്ത് ചന്തയില്ലായ്മ തരം കാണിക്കുന്ന രാഷ്ട്രീയ മത മറ്റുള്ള രീതിയിലുള്ള ആൾക്കാർ ഇഷ്ടംപോലെയുണ്ട്. രാഷ്ട്രീയ മത വിഭാഗത്തിൽപ്പെട്ട അതേപോലെ മറ്റുള്ള പിന്നെ സെലിബ്രിറ്റി ഇവളെല്ലാം ഇതിനും വലിയ തന്തയില്ലായ്മത്തരം കാണിക്കുന്നുണ്ട്, ശരിയല്ലേ? അപ്പോൾ ഗുണ്ടായുസങ്ങൾ, മറ്റുള്ള പീഡനം, മറ്റേത് മറിച്ചത്, ഇവളെല്ലാം ഇപ്പം ഇലക്ഷൻ ടൈമിൽ തന്നെ ഇവരുടെ പ്രചരണത്തിന് വേണ്ടിയിട്ട് തന്നെ അത്രയും അധികം മോഡിഫൈ ചെയ്ത് അല്ലെങ്കിൽ അതിൽ കാണിക്കുന്ന കോപ്രായങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന്, വാഹനങ്ങളിൽ വരുത്തി രൂപമാറ്റങ്ങളും അതിൽ അഞ്ചും പത്തും പേര് കൊടിയും പിടിച്ചിട്ടും പിന്നെ ആർപ്പ് വിളിച്ചിട്ടൊക്കെ പ്രചാരണം നടത്തുന്നു, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വശത്തിൽ നമ്മൾ മാറ്റി നിർത്താം. ഞാൻ ഈ ഒരു ടോപ്പിക്കിനെ വെച്ചിട്ട് മാത്രം ഞാൻ പറയാം. പണ്ടെന്നല്ല, ഇപ്പം ഇപ്പോഴും നമ്മളെ ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിലും കണ്ണാപ്പി ചപ്രികൾ സ്വന്തം ബൈക്കിനെ ഡാമേജ് വരുത്തിയിട്ട് അല്ലെങ്കിൽ അതിനെ ഇപ്പം ഒരു പുതുതായിട്ടൊരു വാഹനം എടുക്കുന്നു, അതിൽ പൈസ ഉണ്ടെങ്കിൽ പുതുതായിട്ടൊരു വാഹനം എടുക്കുന്നു, എന്നിട്ട് അത് അടിച്ചു പൊളിച്ചിട്ട് പിന്നെ വീഡിയോ ലോഞ്ച് ചെയ്യുന്നു യൂട്യൂബിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ, എന്നിട്ട് അതിൽ റീച്ച് ഉണ്ടാക്കുന്നു, എന്നിട്ട് അതിൽ നിന്ന് വരുമാനം നേടുന്നു. അടുത്ത ഇതേപോലെ അടുത്ത കണ്ണാപ്പിത്തരമായിട്ട്, കണ്ണാപ്പിത്തരം എന്ന് പറയാൻ പറ്റില്ല എന്ന് വേണം പറയാം, അത് കാണിച്ചിട്ട് അടുത്ത കഴപ്പ് വീഡിയോ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇപ്പം വൈറൽ ആകാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ പല കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ യൂബറിൻ്റെ കണ്ടന്റ് ഞാൻ ചെയ്യുന്നത് എൻ്റെ ജോലി മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ ചെയ്യുന്നത്, പിന്നെ ട്രാവൽ കണ്ടന്റ് ഞാൻ ചെയ്യുന്നുണ്ട്, പിന്നെ എനിക്ക് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിൽ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ഒപ്പീനിയൻ പറയുന്നു. അപ്പോൾ അതിങ്ങനെ ഫ്രീ എന്ന സമയത്ത് ചെയ്യുന്നൊരു കാര്യം, ഇപ്പം ഞാൻ എൻ്റെ ഒരു കാറിലാണ് ഇരിക്കുന്നത്, ടാറ്റ സഫാരി പോലെയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വലിയ കാറൊന്നും അല്ല, സാധാരണ ഒരു 400,000 രൂപ വില വരുന്ന ഒരു ചെറിയ ഹാച്ച് ബാക്ക് ഫാമിലി കാറിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പം അവന് ധനികനായതുകൊണ്ടായിരിക്കാം, പിന്നെ അവന് വീടുണ്ട്, പിന്നെ അത്രയും 10-25 ലക്ഷം രൂപയുടെ കാറിൽ അവൻ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാനെല്ലാം അവന് തോന്നി. ഞാൻ അത്ര വലിയ ധനികനല്ലാത്തതുകൊണ്ട് എനിക്ക് ഈ ഒരു ഇതാണ് എൻ്റെ പ്രസൻ്റ്, ഇതാണ് എൻ്റെ വീട്. ഞാൻ ഈ ഒരു കാറിലാണ് ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിനടുത്തായിട്ട് ഞാൻ ഇതിലാണ് കിടന്ന് എന്നാ ഊണും ഉണ്ടും പോകുന്നത്. ഞാൻ ഈ കാറിലാണ്, ഞാൻ ഇതിലാണ് കിടന്നുറങ്ങുന്നത്. കുളിക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്ക് മാത്രം പുറമെ ടോയ്ലറ്റ് ഉപയോഗിക്കും, ബാക്കിയെല്ലാം കിടന്നുറങ്ങുന്നതും എല്ലാം ഞാൻ ഇതിൽ തന്നെയാണ്. അതോടൊപ്പം കേട്ടെ, നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല, നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല. മറ്റൊരു കാര്യമുണ്ട്, തൂറാണ്ട് തൂറുമ്പം തൂത്തല കൊണ്ട് ആറാട്ട് എന്ന് പറയും. അതാണിപ്പോൾ ഇവിടെ കാണുന്നത്. ഇപ്പം നമ്മൾ ചില ആൾക്കാരുണ്ടാവും ഒന്നും ഇല്ലായ്മയിൽ നിന്ന് വളർന്ന് വലുതായിട്ട് മുകളിലെത്തി നിൽക്കുമ്പം അതൊന്നുകിൽ അഹങ്കാരമായിട്ടും ഒരു അലങ്കാരമായിട്ടും അത് മറ്റുള്ള ആൾക്കാരെ ഉപദ്രവിക്കാനും ക്രൂശിക്കാനും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ പിന്നെ സ്വയം നാണം കെടുത്താൻ പാകത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പോക്കൃതങ്ങൾ തമാടിത്തരങ്ങൾ കാണിക്കാനും ഇടയാകുന്നൊരവസ്ഥയുണ്ട്. അതല്ലാതെ അങ്ങനെ ന്യായമായിട്ട് താഴ്ന്ന ജീവിത നിലവാരത്തിൽ നിന്ന് വന്നിട്ട് മുകളിലേക്ക് വരുന്ന ആൾക്കാരിൽ നല്ല സ്വഭാവങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അതായത് സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു അഹങ്കാരം ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ജാഡ ഇല്ലാതെ സമൂഹത്തിന് വേണ്ടി നല്ല എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതോ അങ്ങനെയൊന്നും കാണാൻ, രണ്ട് പോസിബിലിറ്റീസ് ആണുള്ളത്. ഇവൻ ശരിക്കും ഒന്നാമത്തെ കാര്യങ്ങളിൽപ്പെടുന്ന ഒരാണ്. ഇവനെ ന്യായീകരിച്ച് വരുന്ന ആരാണെങ്കിൽ പോലും അവർക്കുള്ള അണ്ണാക്കിൽ കൊടുക്കുകയാണ് ഞാൻ ആദ്യം നൽകിയത്. ഇതിനപ്പുറത്തേക്കുള്ള പല പ്രശ്നങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. പൊളിറ്റീഷ്യന്മാരും മറ്റുള്ള നേതാക്കന്മാരും ഗുണ്ടായി സംഘം കാണിക്കുന്ന ആൾക്കാരും മറ്റ് സെലിബ്രിറ്റികളുടെ അഴിഞ്ഞാട്ടങ്ങളും എല്ലാം സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ ഒരു കാര്യത്തിനെ പറ്റി പറഞ്ഞാൽ പോരെ? ഇപ്പം ഞാൻ നാളെ ഒരാളെ അടിച്ച് കൊന്നു വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റുമോ ഇവിടെ എന്തെല്ലാം അഴിമതി നടക്കുന്നുണ്ട്, കഴിഞ്ഞ ദിവസം മറ്റേ ഇവൻ അവനെ കുത്തിക്കൊന്നില്ലേ, അപ്പം എനിക്ക് ചെയ്തുകൂടെ എന്ന് അവിടെ ഒരു ഡിഫൻസീവ് ഒരു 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 എന്താണ് അത്തരത്തിലുള്ള ഒരു ഡിഫൻസീവ് ഡയലോഗ് ഇവിടെ ആരും പൂശാൻ നിൽക്കണ്ട. ഞാൻ പറയുന്നത് ഇവൻ ചെയ്തതിന് ആരും ന്യായീകരിച്ച് എൻ്റെ കമൻറ്റ് ബോക്സിൽ കിടന്ന് ചിലക്കാൻ നിൽക്കണ്ട. അവൻ ചെയ്തതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോസിബിലിറ്റീസ് പറഞ്ഞുതരാം. ഞാൻ ആ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോൾ ഈ പ്രസൻ്റിൽ ഇന്ന് June 23 ഇന്ന് ഞാൻ ഈ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ട വീഡിയോ ആണ്. അല്ലാതെ ഞാൻ അവൻ്റെ പ്രൊഫൈലും കണ്ടിട്ടില്ല. അവൻ എന്താണ് എങ്ങനെയാണെന്നോലും എനിക്കറിയില്ല. അവൻ ചെയ്തിരിക്കുന്നത് മണ്ടത്തരം എന്നല്ല പറയേണ്ടത്, അതിനുപരി ശരിക്കും എന്താ മണ്ടത്തരത്തിന് പകരം അത് ശരിക്കും പറഞ്ഞ ഒരു സുരക്ഷാ വീഴ്ചയെന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കും കൂടെ വലിയ രീതിയിൽ എന്താ ഒരു പ്രശ്നം സൃഷ്ടിച്ചേക്കാവുന്ന തരത്തിലുള്ള ഒരു വലിയൊരു ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്, ഗൗരവകരമായിട്ടൊരു കാര്യമാണ്. സപ്പോസ് ആ വാഹനത്തിൽ വെള്ളം ഓവർഫ്ലോ ആയിട്ട് അല്ലെങ്കിൽ അത് ആ ടാർപോളിൽ നിന്ന് പുറത്തേക്ക് മറിഞ്ഞ് ഡ്രൈവർ ക്യാബിനിലോട്ട് പോയിട്ട് ഡ്രൈവറിൻ്റെ വാഹനം ഓടിക്കുന്ന ആ ഒരു ഇത് നഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ മറ്റുള്ള ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുന്നു, അത് സ്പാർക്കാവുന്നു, കത്തുന്നു, വണ്ടി കത്തുകയാണ്, വണ്ടി കത്തുകയോ അല്ലെങ്കിൽ അതിൻ്റെ കൺട്രോൾ വിട്ട് വാഹനം മറ്റുള്ള ദിശയിലേക്ക് എതിർ ദിശയിലേക്ക് പോയി മറ്റുള്ള ആൾക്കാരെ കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ വാഹനങ്ങൾ കൊണ്ടിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാലോ എന്തായിരിക്കും അവസ്ഥ?
എന്തായിരിക്കും അവസ്ഥ എന്നുകൊണ്ട് എന്റെ കാര്യം അവൻ റിസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലേസിൽ ഒന്നുകിൽ ഒരു ഗ്രൗണ്ടിൽ പെർമിഷനോടെ ഒരു ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ അവന്റെ വീട്ടിലോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അതിൽ വെള്ളം ഓവർഫ്ലോ ആയി, ഇനി ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, വണ്ടി കത്തിപ്പോയി, കത്തി ഇവനും ഇവന്റെ തന്തയും തള്ളയടക്കം കത്തിപ്പോയാലും ഒരുത്തിനൊരു കുഴപ്പമുണ്ടാവില്ല, ഒരുത്തിനൊരു കുഴപ്പമുണ്ടാവില്ല. നിനക്ക് പൈസ ഉണ്ടാവുമായിരിക്കാം, നീ വണ്ടി എടുക്കുമായിരിക്കാം, വണ്ടിയിൽ കിടന്ന കോപ്രായം കാണിക്കുമായിരിക്കും, അത് റോട്ടിലിറക്കാൻ നിനക്ക് അനുവാദം നൽകിയോന്ന് വെച്ച് കഴിഞ്ഞാൽ നീ അനുവാദത്തിന് പുറമെ നീ നിന്റെ തന്റെ ഇടം കൊണ്ടാണ് റോട്ടിലിറക്കിയിട്ടുള്ളത്. പക്ഷേങ്കിൽ ആണൊരുത്ത റോട്ടിലുണ്ടെങ്കിൽ പ്രതികരിച്ചെന്നിരിക്കും. ഇപ്പം റോട്ടിലൂടെ ഹെൽമെറ്റ് ഇടാതെ ഒരു മോട്ടോർ സൈക്കിളിൽ ഒരുത്തൻ യാത്ര ചെയ്യുന്നത് അവിടെ നിൽക്കട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, പബ്ലിക്കിനെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേങ്കിൽ ഇതേ ഒരുത്തൻ ഹെൽമെറ്റ് ഇടാതെയോ ഇട്ടുകൊണ്ടോ റോഡിൽ അഭ്യാസ പ്രകടനം കാണിച്ചിട്ട് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ചിലപ്പോൾ ചോദ്യം ചെയ്തിരിക്കും. നീ സമൂഹത്തിൽ എത്രയേറെ പ്രീതി വാങ്ങിക്കൂട്ടിയ സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ എന്താ കണ്ടന്റ് ക്രിയേറ്ററോ ആരും ആയിക്കോട്ടെ, ഈ ചെയ്തതിനെ ന്യായീകരിക്കാൻ ഇവനോ ഇവന്റെ ശിങ്കിടിമാരോ എന്റെ കമന്റ് ബോക്സിൽ വരേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഈ വീഡിയോ 300-400 വ്യൂസേ ഉണ്ടാവുള്ളൂ ആയിരിക്കും, പക്ഷെ അതിൽ പോലും ആ 400 പേരിൽ പോലും ഒരുത്തം പോലും എന്റെ കമന്റ് ബോക്സിൽ കിടന്ന് കുണക്കാൻ നിൽക്കണ്ട, ഞാൻ തിരിച്ച് നന്നായി നല്ല രീതിയിൽ ഉണ്ടാക്കത്തില്ല. എനിക്ക് പറയാനുള്ളത് ഞാനിപ്പോൾ ഇവന്റെ തന്തക്കം തള്ളക്കം ഞാൻ പറഞ്ഞല്ലോ, ഇതേ കോപ്രായം അവൻ അവന്റെ തന്തേനും തള്ളേനും കൂട്ടിയിട്ട് ആ കാറിൽ എത്തിച്ചുകൊണ്ട് ആ ചുറ്റുവട്ടത്തു നിന്ന് അവന്റെ വീട്ടിന്റെ കോമ്പൗണ്ടിനകത്ത് ചെയ്യട്ടെ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇൻ കേസ് ഓവർഫ്ലോ ആയി, ഇനി വെള്ളം പിന്നെ കുടുങ്ങി ചത്തുന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ മറ്റേ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി തീ വന്നു കഴിഞ്ഞാൽ പോലും പറ്റുന്നത് പറ്റട്ടെ തന്നെ പറയും, അങ്ങനെ തന്നെ പറയും. കാരണം നിനക്കിപ്പം ഇന്നിപ്പം 100,000 രൂപയുടെ ഒരു ഐഫോൺ വാങ്ങിയിട്ട് iPhone 15 അല്ലെ 15 Plus പ്രോ ഏതാ വെച്ചാൽ വാങ്ങിക്കഴിഞ്ഞിട്ട് അത് തല്ലി പൊട്ടിച്ച് കഴിഞ്ഞ് അത് യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ 15-20 lakh വ്യൂസ് അതിൽ കിട്ടുമായിരിക്കും. ആ വ്യൂസിന് ചിലപ്പം ആ 100,000 രൂപ പോയ ഐഫോണിന്റെ 100,000 പകരം 5-8 lakh നിനക്ക് ആ ഒരു വീഡിയോ നിന്ന് മാത്രം നിനക്ക് വരുമാനം നിനക്ക് ലഭിക്കും, ശരിയല്ലേ? അപ്പോൾ ഇത്തരത്തിലൊരു സ്ട്രാറ്റജി, ആ ഒരു സ്ട്രാറ്റജിയിലാണ് ആ ഒരു അല്ലെ ആ ഒരു അൽഗോരിതം എന്ന് വേണം പറയാം. അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള എന്ത് കോപ്രായങ്ങൾ കാണിക്കാൻ ഇന്നും ആൾക്കാർ തയ്യാറെടുക്കുന്നത് നടത്തും. ഇപ്പൊ ഇപ്പം 3 ഗ്യാപ്പ് റോഡുകളിലൊക്കെ അഭ്യാസ പ്രകടനം നടത്തി പോകുന്ന പല ആൾക്കാരും ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ നമുക്ക് അറിയുന്നില്ലേ. കോപ്രായങ്ങൾ കാണിച്ചിട്ടാണെങ്കിൽ പോലും അവർക്ക് സമൂഹ മാധ്യമങ്ങളിൽ നല്ല നിലവാരമില്ലെങ്കിൽ കൂടെ നല്ല റേറ്റിംഗ് അല്ലെങ്കിൽ നല്ല റീച്ച് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ ഞാനിപ്പോ ഇന്നിപ്പോ ഈ നട റോട്ടിൽ ഷെഡ്ഡി ഇട്ട് നടന്നു കഴിഞ്ഞാൽ ഒന്നും വേണ്ട, ഞാൻ ഈ എടപ്പള്ളി ടോളിനെടുത്ത് ഇതിലൂടെ ഷെഡ്ഡി ഇട്ട് നടന്നു കഴിഞ്ഞാൽ അല്ലെ വേണ്ട പോട്ടെ, ഞാൻ വെറും അണ്ടർവെയർ മാത്രം ഇട്ടുകൊണ്ട് ഞാൻ ഈ വാഹനം ഓടിച്ച് പോകണം എന്ന് കരുതുക. ചിലപ്പോൾ ഇത് നാളെ ഏതെങ്കിലും ഒരുത്തൻ ചെയ്യും, നാളെ ഏതെങ്കിലും ഒരുത്തൻ അണ്ടർവെയർ മാത്രം ഇട്ടുകൊണ്ട് ഒരു ബോക്സർ മാത്രം ഇട്ടുകൊണ്ട് ഒരുത്തൻ സിറ്റി കാത്തുകൂടെ കാർ ഓടിച്ച് പോകണം. ഞാൻ ഈ കണ്ടന്റ് നിങ്ങൾക്ക് മുന്നിൽ ലേലം വെക്കാം. ഇത് നാളെ ചെയ്യുന്നവൻ ഗ്യാരണ്ടിയാണ്, ഇത് നാളെ ചെയ്യുന്നവന് ചിലപ്പോൾ ആജീവനാന്ത സെറ്റിൽമെന്റ് ചിലപ്പം കിട്ടും യൂട്യൂബിൽ നിന്ന്. കാരണം ഇതിനൊക്കെ കിട്ടുന്ന വ്യൂസ് എന്ന് പറഞ്ഞാൽ ചില മില്യൺസ് ആയിരിക്കും. കാര്യം പറയുന്നത് എന്താ, നാളെ നീ അണ്ടർവെയർ ഇട്ടുകൊണ്ട് നീ റോട്ടിലൂടെ പോവാണ്, ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകണം, കാർ ഓടിച്ച് പോകണം അല്ലെ പോട്ടെ, നീ ഒരു ട്രൗസർ ഇട്ടുകൊണ്ട് നീ ഒരു KTMലോ അല്ലെങ്കിൽ സ്പോർട്സ് ബൈക്കിലോ നീ ട്രൗസറും ഹെൽമറ്റ് ഇട്ടുകൊണ്ട് നീ എടപ്പള്ളിയോ കലൂരോ കടവന്ത്രയോ വഴി നീ പോവാണെന്നുണ്ടെങ്കിൽ അത് കാണുന്ന ആൾക്കാർ, റെക്കോർഡ് ചെയ്യുന്ന ആൾക്കാർ എല്ലാം അത് അടിച്ചങ്ങ് കയറും, അത് ഒരു സംശയമില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് അവനവന്റെ സുരക്ഷ മാത്രമാണ് ബാധിക്കുന്നത്. അവനവന്റെ സുരക്ഷയെ മാത്രം ബാധിക്കുന്ന കാര്യമാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ എന്നാ വെച്ചാൽ കോപ്രായം കാണിച്ചു. ഇപ്പൊ നിനക്ക് ഒരു റെസ്ട്രിക്ടഡ് ആയിട്ടുള്ള പ്ലേസിൽ നിനക്ക് നിന്റെ വണ്ടി തീ കൊളുത്തി കത്തിക്കണമെന്നുണ്ടെങ്കിൽ കത്തിച്ചോ, നിന്റെ വീട്ടിൽ നിന്ന് കത്തിക്കണമെന്ന് കത്തിച്ചോ, ഒരു കുഴപ്പമില്ല, നിനക്ക് എന്റെ തല തല്ലിപ്പൊളിക്കണമെന്ന് തല്ലിപ്പൊളിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഇത്തരത്തിലെ കോപ്രായങ്ങളായിട്ട് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പം എല്ലാ പ്രായത്തിലെ ആൾക്കാരും, മിക്ക ഒരു 80-70% ആൾക്കാരും പുത്തൻ ബൈക്ക് എടുത്ത് 18-19 പ്രായ കാലത്ത് പുത്തൻ ബൈക്ക് എടുത്ത് ഇറങ്ങുമ്പോൾ അത്യാവശ്യം ഓവർ സ്പീഡും റേഷ് ഡ്രൈവും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കാം. 30% ആൾക്കാരെ കുറച്ച് മാന്യമായിട്ട് പോകുന്ന ആൾക്കാരുണ്ടാവുള്ളൂ. ഞാനടക്കം എന്റെ 18 ലൈസൻസ് കിട്ടിയ സമയത്ത് ഞാനും അത്യാവശ്യം ഓവർ സ്പീഡിലൊക്കെ പോയിരുന്ന വ്യക്തിയാണ്. ബട്ട് അധികം കാലമൊന്നും ഇല്ല, പിന്നെ എന്തിനാണ് ഇതിന്റെ ആവശ്യമില്ല എന്ന് സ്വയം എന്താ കുറച്ചൊരു പക്വത ആർജിച്ചപ്പോൾ ഞാൻ അതിനെ ഞാൻ ഡ്രോപ്പ് ചെയ്തു. ഡ്രോപ്പ് ചെയ്തു പറഞ്ഞാൽ ഇതിന്റെ ആവശ്യമില്ല, ഇതെല്ലാം ഒരു പ്രായത്തിന്റെ ഒരു തിളപ്പ് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കി. പക്ഷേങ്കിൽ പ്രായം പക്വത അളക്കുന്നതിനൊരു ഘടകമല്ല എന്ന് ഇവൻ തെളിയിച്ചു കാണിച്ചു. ഇപ്പം അടുത്ത ഇവനിടാൻ പോകുന്നൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗൈസ് ഞാൻ വീണ്ടും റോട്ടിൽ വണ്ടി ഇറക്കി, ഞാൻ എന്നെ MVD പിടിക്കുമോ എന്നുള്ള ക്യാപ്ഷനൊക്കെ ഇട്ടിട്ടായിരിക്കും ചിലപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് വരുന്നത്. അടുത്ത വീഡിയോ കൂടെ അങ്ങനെ ആയിരിക്കാം. ചിലപ്പോൾ ഇവൻ കർണാടകത്തിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ പോയിട്ട് അവിടെ നിന്ന് ഒരു ലൈസൻസ് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും, എന്നിട്ട് അടുത്ത കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെ വെല്ലുവിളി നടത്തും. അതായിരിക്കും നടത്താൻ പോകുന്നത്. ചെയ്യുമ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ എന്ത് വേണമെങ്കിലും കാണിച്ചു, ഒരു കുഴപ്പമില്ല. അതിപ്പോൾ ഇന്നിപ്പോൾ കാണിക്കുന്ന സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന സെലിബ്രിറ്റികൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ മോഡേൺ മോഡലുകൾ എന്ന സ്വയം മുദ്ര കുത്തി വരുന്ന പെൺകുട്ടികളാണെങ്കിൽ പോലും നിങ്ങളുടെ ഡ്രസ്സ് അടിച്ചിട്ട് വീഡിയോ ചെയ്യുന്നത് ചെയ്തു, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ചെയ്തോ. ഇനിയിപ്പം എന്താണ് ഇതേപോലെ സഞ്ജു ടെക്കിയുള്ള പോലത്തെ ആൾക്കാർ എന്തെങ്കിലും കാണിക്കണമെന്നുണ്ടെങ്കിൽ കാണിച്ചോ, റെസ്ട്രിക്റ്റഡ് പ്ലേസ് നീ വണ്ടി കത്തിക്കുക അല്ലെങ്കിൽ തല അറക്കുക എന്ത് വേണമെന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല. എനിക്കതല്ല, ഇന്നും എന്ത് തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ പോലും അതിനെ ന്യായീകരിക്കാനും ഉള്ള ഒരു തരത്തിലുള്ള വിഭാഗം ആൾക്കാർ ഇന്ന് സമൂഹത്തിലുണ്ട്. ഇപ്പൊ രാഷ്ട്രീയ സംഘർഷങ്ങളിൽ പോലും അത് ചെയ്തത് തെണ്ടിത്തരമാണെങ്കിൽ പോലും അതിനെ ന്യായീകരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അല്ലെ, ഇത്തരത്തിൽ ഒരു തന്തയില്ലായ്മ തരം കാണിച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ ഒരു പ്രത്യേക വിഭാഗം ആൾക്കാർ വേറെ ഉണ്ട്. എല്ലാത്തിനും ആൾക്കാരുണ്ട്, ശരിയല്ലേ? ആദ്യം പറയുന്നത് ഇവൻ അവന്റെ സ്വന്തം വണ്ടിയിലല്ലേ ചെയ്ത് എന്നുള്ള കമന്റുകളാണ് കൂടുതലും കാണുന്നത്. പിന്നെ അവൻ ചെയ്യുന്നതിനെക്കാട്ടും എത്രയോ വലിയ കോപ്രായങ്ങൾ തന്തയിലായ്മ തരം കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾ കാണിക്കുന്നില്ലേ എന്നുള്ള രണ്ടാമത്തെ ഒരു ന്യായം. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് ന്യായങ്ങളുണ്ട്. ഇത് തന്നെയാണ് മിക്ക കമന്റുകളിലും ഞാൻ കാണുന്നത്. എനിക്ക് ഈ ഒരു കമന്റുകളിലൊക്കെ മുന്നിൽ ചെക്ക് മീറ്റ് ആയിട്ട് വെക്കാൻ ഒറ്റ ഒരു പോയിന്റ് ഞാൻ പറയുന്നത്, അവന്റെ വാഹനം
എന്തെങ്കിലും ഒരു സാങ്കേതിക തടസ്സം ഉണ്ടായി, അല്ലെങ്കിൽ ആ വെള്ളം ഓവർഫ്ലോ ആയി മറ്റു ഇലക്ട്രിക്കൽ കോമ്പണൻസിലേക്ക് ഇടിച്ചു കയറി, അത് എന്താ സ്പാർക്ക് ഉണ്ടായി കത്തി നശിക്കുവാണ്, അല്ലെ വണ്ടി എന്താണ് ഓട്ടത്തിൽ അത് കത്തുവാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? ചിലപ്പോൾ നാളെ അവൻ അങ്ങനെ ആ ഒരു കത്തൽ ചിലപ്പം ഈ സഞ്ചുട്ടയ്ക്ക് ചിലപ്പം നിർവീര്യനായി പോയേക്കാം, തട്ടിപ്പോയേക്കാം, ചത്തുപോയേക്കാം എന്നർത്ഥം. പറയാൻ പറ്റൂല. അപ്പൊ അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? അപ്പൊ എന്നാലും അതൊരു ഒരു ക്യാപ്സ്യൂളായിട്ട് ആൾക്കാർ വരും. ഇപ്പം നമുക്ക് ഇപ്പം റോട്ടിൽ ഹെൽമെറ്റ് ഇട്ട് ഇറങ്ങണം എന്ന് പറയുന്നതിന്റെ ഒരു ആവശ്യകത എന്ന് പറഞ്ഞാൽ നമുക്ക് പഠിക്കാൻ പറ്റില്ല. അഭിചാരിതമായിട്ട് നമ്മുടെ അപകടത്തിൽ പെടുമ്പോൾ നമ്മുടെ തലക്കൊന്നും പരിക്ക് പറ്റാതിരിക്കാനാണ് നമ്മുടെ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നത്. ശരിയല്ലേ? നിനക്ക് ഉറപ്പുണ്ടോ ഇതൊന്നും പറ്റൂല? നീ നാളെ മോട്ടോർ സൈക്കിൾ യാത്ര ചെയ്യുമ്പോൾ വണ്ടി എവിടെയും കൂടി ഇടിക്കില്ല, അല്ലെ നിന്നെ ഒരു വണ്ടിയും കയറി ഇടിക്കില്ല എന്ന് നിനക്ക് ഉറപ്പുണ്ടോ? അങ്ങനെ ഒരു ഉറപ്പുണ്ടെങ്കിൽ നീ ഹെൽമെറ്റ് ഇടണ്ട. അല്ലാണ്ട് ഞാനിപ്പോൾ പറയും ചെയ്തതോ ചെറ്റത്തരം തെണ്ടിത്തരം, അതിനെ ന്യായീകരിക്കാൻ ഇങ്ങനത്തെ കുറെ വാണങ്ങളുണ്ടോ? ഇത് ഇങ്ങനെയുള്ള കുറെ വിഷയങ്ങൾ നമ്മുടെ ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെയാണെങ്കിലും നിത്യജീവിതത്തിലാണെങ്കിലും നമ്മൾ കാണുന്നതാണ്. നമ്മുടെ കഴിവത് മറ്റുള്ള ആൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പഠിക്കുക. അത് എന്ത് സോഷ്യൽ മീഡിയ സ്റ്റാറോ കണ്ടന്റ് ക്രിയേറ്ററോ പൈസക്കാരനോ ദരിദ്രനോ ആരും ആയിക്കോട്ടെ, അതാണ് വേണ്ടത്.